ഹായ്, ബിൻസി സജി ക്വീൻസ് കളക്ഷൻസ് ചേർന്നു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് ക്ലിയറൻസ് സെയിൽ വരുന്ന പുതിയ സെറ്റിന്റെ കളക്ഷൻ ആണ്. ടോപ്പ് ബോട്ടം ദുപ്പട്ട സെറ്റിന്റെ കളക്ഷൻ ആണ് കാണിക്കുന്നത്. വിചിത്ര സിൽക്കിലും റയോണിലും വരുന്ന കുർത്തി സെറ്റാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. റെഡി ടു വെയർ ആണ്, അതും ബഡ്ജറ്റ് ബൈ റേറ്റിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. നമ്മൾ ക്ലിയറൻസ് സെയിലാണ് ഇട്ടിരിക്കുന്നത് എല്ലാം തന്നെ. അതുപോലെ നമ്മൾ ഈ വീഡിയോയിൽ പറയുന്ന സൈസ് മാത്രമാണ് ഇതിൻ്റെ അകത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ബാക്കി സൈസസ് ഒന്നും ഇല്ല. നമ്മൾ വീഡിയോയിൽ പറയുന്ന അത്രയും സൈസ് മാത്രമാണ് ഉണ്ടാവത്തുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ഈ ഓർഡേഴ്സ് ക്ലിയറൻസ് സെയിൽ വരുന്ന ഓർഡേഴ്സ് എല്ലാം നമ്മൾ വാട്സപ്പ് ത്രൂ ആണ് എടുക്കുന്നത്. അത് വെബ്സൈറ്റിൽ ഉണ്ടാവില്ല കേട്ടോ, വാട്സപ്പിലാണ് ഉണ്ടാവുക. അതും ഫ്രീ ഷിപ്പിംഗിൽ, മീൻസ് ഇൻ കേരള ഫ്രീ ഷിപ്പിംഗിലാണ് നമ്മൾ ചെയ്യുന്നത്. ഔട്ട് സൈഡ് കേരള ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ഉണ്ടാവുക കേട്ടോ. അപ്പൊ ഈ സമയങ്ങളെ നമുക്ക് വരുന്നേക്ക് കാണാം. ഫസ്റ്റ് കുർത്തി വന്നിട്ട് വിചിത്ര സിൽക്ക് മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. കളർ വരുമ്പോഴത്തേക്കും ഒരു മെറൂൺ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. നെക്ക് വരുമ്പോഴത്തേക്കും സ്ക്വയർ നെക്ക് പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. ഈ ഓപ്പോഷനിലെ മെഷീൻ എംബ്രോയിഡറി ആണ് കൊടുത്തിരിക്കുന്നത്. താഴേക്ക് വരുമ്പോൾ സ്ലീറ്റഡ് ആണ്, ക്രേപ്പ് ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ബാക്ക് സൈഡ് ഇതുപോലെയാണ് വരുന്നത്. സ്ലീവ് വരുമ്പോൾ 3/4 ആണ്, സ്ലീവ് വിതൗട്ട് ലൈനിങ്ങിലാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് കേട്ടോ, നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് വേറെയും പകരാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ കൂടെ നമ്മൾ വേർ ചെയ്യുന്ന ദുപ്പട്ട വരുമ്പോൾ ദുപ്പട്ടയും വിജിത സിൽക്ക് തന്നെയാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ഫുള്ളായിട്ട് മെഷീൻ എംബ്രോയിഡറി ചെയ്തിരിക്കുന്ന ദുപ്പട്ടയാണ് ഇതിൽ വന്നിരിക്കുന്നത്. ഇതുപോലെ വരും. ഇൻ സൈഡ് പോർഷനിൽ സ്പ്രെഡഡ് ആയിട്ട് തന്നെയാണ് ഫുള്ളായിട്ട് മെഷീൻ എംബ്രോയിഡറി ചെയ്തിട്ട് 2 സൈഡ് സ്കാലപ്പ് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിൽ കൂടെ നമ്മൾ വേർ ചെയ്യുന്ന ബോട്ടം വരുമ്പോൾ സാൻഡൂളിലാണ് വന്നിരിക്കുന്നത്. വേസ്റ്റ് ലൈൻ ഇലാസ്റ്റിക് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതുപോലെ വരും. അത്യാവശ്യം ലൂസൊക്കെ ഉള്ള ഒരു ബോട്ടം ആണ് വന്നിരിക്കുന്നത്. ഒരു 38 ഇഞ്ച് ലെങ്ത്തിലാണ് ബോട്ടം വന്നിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് റെഗുലർ യൂസ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ സെമി പാർട്ടി വെയർ ആയിട്ടാണെങ്കിലും യൂസ് ചെയ്യാൻ മാത്രമാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ് വരുന്നത്. ഇതിന്റെ അകത്ത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സൈസ് വരുന്ന മീഡിയം ആണ്. റേറ്റ് വന്നിരിക്കുന്നത് 850-850. അടുത്ത കുറച്ച് സെറ്റുണ്ട്, നമ്മൾ ആദ്യം കാണിച്ചതിന്റെ തന്നെ കളർ ചേഞ്ച് ആണ് വരുന്നത്. ഇതിന്റെ കളർ വരുമ്പോഴത്തേക്കും ബ്ലാക്ക് ആണ് വന്നിരിക്കുന്നത്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. നെക്ക് വരുമ്പോൾ ഇതുപോലെ സ്ക്വയർ നെക്കാണ് വന്നിരിക്കുന്നത്. ഈ ഓപ്പോഷനിൽ നല്ല ഹെവി ആയിട്ട് വരുന്ന മെഷീൻ എംബ്രോയിഡറി ആണ് ചെയ്തിരിക്കുന്നത്. സെയിം തരം മെഷീൻ എംബ്രോയിഡറി ആണ് ഇതുപോലെയാണ് വരുന്നത്. മെറ്റീരിയൽ വിചിത്ര സിൽക്കാണ്. താഴേക്ക് വരുമ്പോൾ സ്ലിറ്റഡ് ആണ്, ക്രേപ്പ് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. അതിന്റെ കൂടെ തന്നെ നമ്മൾ പെയർ ചെയ്യുന്ന ദുപ്പട്ട വരുമ്പോൾ ഇതുപോലെ നല്ല ഹെവി ആയിട്ട് വരുന്ന മെഷീൻ എംബ്രോയിഡറി ആണ് ദുപ്പട്ടയിൽ വന്നിരിക്കുന്നത്. ഇതുപോലെയാണ്, അത്യാവശ്യം നല്ല ലെങ്ത്തും വിട്ടും ഒക്കെ ഉള്ള ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. ബോട്ടം വരുമ്പോൾ സാൻഡൂളിൽ തന്നെയാണ് ബോട്ടം വന്നിരിക്കുന്നത്. നമ്മൾ ആദ്യം പറഞ്ഞ സെയിം തന്നെ ഫീച്ചേഴ്സ് ആണ് ബോട്ടത്തിന് വന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ് വരുന്നത്. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സൈസ് വരുന്ന മീഡിയം ആണ്. റേറ്റ് വരുന്നത് 850-850. അടുത്ത കുർത്തി വരുന്നുണ്ട്. ഇതും വിചിത്ര സിൽക്കിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ടോപ്പ് ബോട്ടം ദുപ്പട്ട തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ കളർ വരുമ്പോഴത്തേക്കും നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. ബ്ലൂ നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ആണ്. നെക്ക് യുവിനെ കണ്ടു വന്നിരിക്കുന്നത്. നമ്മൾ ഈ ഓപ്പോഷനിൽ സ്പ്രെഡഡ് ആയിട്ട് വരുന്ന ഹാൻഡ് വർക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ ആദ്യം കാണിച്ചത് മെഷീൻ എംബ്രോയിഡറി ആണ്. ഇത് വരുമ്പോൾ ഹാൻഡ് വർക്ക് ആണ് ഇതുപോലെയാണ് വരുന്നത്. കട്ട് ബീഡ്സിന്റെയും ത്രെഡിന്റെയും ത്രെഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്. കട്ട് ബീഡ്സും ത്രെഡും ആണ്. താഴേക്ക് വരുമ്പോൾ സ്ലിറ്റഡ് ആണ്, ക്രേപ്പ് ലൈനിങ് ഉണ്ട്. ബാക്ക് സൈഡ് ഇതുപോലെയാണ്. ഇതിന്റെ കൂടെ നമ്മൾ പെയർ ചെയ്യുന്ന ദുപ്പട്ട വരുമ്പോൾ ഇതുപോലെ സിമ്പിൾ ആണ്. 1 സൈഡ് മാത്രം ചെറിയൊരു ബീഡ്സിന്റെ വർക്ക് ചെയ്തിട്ട് ബാക്കി സിമ്പിൾ ആയിട്ട് വരുന്ന ദുപ്പട്ടയാണ്. അത്യാവശ്യം ലെങ്ത്തും വിട്ടും എല്ലാം ഉള്ള ദുപ്പട്ടയാണ്. ഇതിന്റെ കൂടെ നമ്മൾ പെയർ ചെയ്യുന്ന ബോട്ടം വരുമ്പോൾ ബോട്ടവും വിചിത്ര സിൽക്കിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. വിത്ത് ലൈനിങ് തന്നെയാണ് ബോട്ടം സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഈ ഒരു പാറ്റേണിലാണ് ബോട്ടം. ഫ്രണ്ട് പോർഷനിൽ ഇതുപോലെ പടി വന്നിട്ട് ബാക്ക് സൈഡ് ഇലാസ്റ്റിക് വരുന്ന രീതിയിലാണ് ബോട്ടം സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത് ഇതുപോലെയാണ്. ഇതിന്റെ അകത്ത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സൈസ് വന്നിട്ടുണ്ടെങ്കിൽ സ്മോൾ ആണ്. റേറ്റ് വന്നിരിക്കുന്നത് 850-850. അടുത്ത കുർത്തി വന്നിട്ട് ഇതും വിചിത്ര സിൽക്കിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. 3 പീസ് തന്നെയാണ്. ടോപ്പ് ബോട്ടം ദുപ്പട്ട തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതും ഫീച്ചേഴ്സ് നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഈ യോക്കോഷിൽ വരുന്ന മെഷീൻ എംബ്രോയിഡറിക്കാണ് ഡിഫറൻസ് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ മെഷീൻ എംബ്രോയിഡറിയും ഹാൻഡ് വർക്കും കാണിച്ചിട്ടുണ്ട്. ഇതിൽ വരുമ്പോൾ മെഷീൻ എംബ്രോയിഡറി ആണ് ശരിക്കുന്നത്. ലൈറ്റ് ആയിട്ട് വരുന്ന സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആണ്, അതുപോലെ തന്നെ ക്രേപ്പ് ലൈനിങ് ആണ് കൊടുത്തിരിക്കുന്നത്. നെക്ക് യുനെക്ക് ആണ്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ് ഇതിൻ്റെ. ഈ നമ്മുടെ ഈ ഓപ്പോഷനിൽ വരുന്ന വർക്കിന് മാത്രമാണ് ഡിഫറൻസ് വന്നിട്ടുള്ളൂ. ബോട്ടം വരുമ്പോൾ സാൻഡൂളിൽ തന്നെയാണ് ബോട്ടം വന്നിരിക്കുന്നത്. ദുപ്പട്ട വരുമ്പോഴത്തേക്ക് ഇതുപോലെയാണ്. ദുപ്പട്ട ഇതുപോലെ 1 സൈഡ് നല്ല ഹെവി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇൻ സൈഡ് പോർഷൻ സ്പ്രെഡഡ് ആണ്. 2 സൈഡ്സും സ്കാൽപ്പ് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് സെമി പാർട്ടി വെയർ ആയിട്ടോ അതല്ലെങ്കിൽ റെഗുലർ യൂസിനൊക്കെ പറ്റുന്ന രീതിയിലാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ നമ്മൾ ഈ വീഡിയോയിൽ പറയുന്ന സൈസസ് മാത്രമാണ് നമുക്ക് ഇതിൻ്റെ അകത്ത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ് വരുന്നത്. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സൈസ് പറഞ്ഞ മീഡിയം ആണ്. റേറ്റ് വരുന്നത് 850-850. അടുത്ത കളർ വന്നിട്ട് നല്ലൊരു ഗ്രേ ക്വീൻ കളറിലാണ് വന്നിരിക്കുന്നത്. നമ്മൾ ആദ്യം പറഞ്ഞ സെയിം തന്നെയാണ്. നെക്ക് യൂണിക്കാണ്. അതുപോലെ തന്നെ ഈ ഓപ്പോഷനിൽ വരുന്ന വർക്കൊക്കെ ആണെങ്കിലും ഇത് സെയിം തന്നെയാണ്. ആദ്യം ബ്ലൂ കാണിച്ചത് സെയിം തന്നെ വർക്കിലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ കളർ ചേഞ്ച് ആണ് മാത്രമേ ഉള്ളൂ. ഇത് ഗ്രേ ക്വീൻ കളറിലാണ് വന്നിരിക്കുന്നത്. സ്ലിറ്റഡ് ആണ്, ക്രേപ്പ് ലൈനിങ് കൊടുത്തിട്ടുണ്ട്.
നല്ല ഭംഗിയുള്ള ഗ്രേപ്പ് വൈൻ ആട്ടോ. മെറ്റീരിയൽ വിചിത്ര സിൽക്ക് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ദുപ്പട്ട വരുന്നതും സെയിം തന്നെയാണ്. വൺ സൈഡ് നല്ല ഹെവി ആയിട്ട് ഇൻസൈഡ് പോർഷൻ സ്പ്രെഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ബോട്ടം വരുമ്പോൾ സാന്ത്രൂണിലാണ് വന്നിരിക്കുന്നത്. ബോട്ടം സിമ്പിൾ ആയിട്ട് വരുന്ന ബോട്ടം തന്നെയാട്ടോ. അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ് വരുന്നത്. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സൈസ് വരുന്ന മീഡിയം ആണ്. റേറ്റ് വന്നിരിക്കുന്നത് 850-850. അടുത്ത കളർ വന്നിട്ട് നല്ലൊരു പീകോക്ക് ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതിന്റെ അകത്തും ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. മെറ്റീരിയൽ വിചിത്ര സിൽക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. സ്ലിറ്റഡ് ആണ്, ക്രേപ്പ് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് ഇതുപോലെയാണ് വരുന്നത്. അതുപോലെ തന്നെ ദുപ്പട്ട ആണെങ്കിലും സെയിം തന്നെ കളർ ടോണിലാണ് വന്നിരിക്കുന്നത്. സെയിം നമ്മൾ ആദ്യം പറഞ്ഞ സെയിം പാറ്റേൺ തന്നെയാട്ടോ. ബോട്ടം വരുമ്പോഴും ബോട്ടം സെയിം കളർ ടോണിൽ തന്നെയാണ്. വേസ്റ്റ് ലൈൻ ഇലാസ്റ്റിക് വന്നിട്ട് സിമ്പിൾ ആയിട്ട് വരുന്ന ബോട്ടം ആട്ടോ. അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ് വരുന്നത്. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സൈസ് പറഞ്ഞ മീഡിയം ആണ്. റേറ്റ് വന്നിരിക്കുന്നത് 850-850. അടുത്ത കുർത്തി വന്നിട്ട് ഇതും വിചിത്ര സിൽക്കിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ത്രീ പീസ് തന്നെയാട്ടോ. അതായത് ടോപ്പ് ബോട്ടം ദുപ്പട്ട സെറ്റ് ആണ്. ഇതിന്റെ നമ്മുടെ ഈ യോക്ക് പോർഷനിൽ വന്നിരിക്കുന്ന ആ ഡിസൈന് മാത്രമാണ് ചേഞ്ച് വന്നിട്ടുള്ളൂ. ബാക്കിയെല്ലാം സെയിം തന്നെയാട്ടോ. നെക്ക് വരുമ്പ് യൂനെക്ക് ആണ്. യോക്ക് പോർഷനിൽ വന്നിരിക്കുന്നത് ഒരു വൈറ്റ് കളർ ത്രെഡ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതിന്റെ കൂടെ തന്നെ ലൈറ്റ് ആയിട്ട് വരുന്ന സീക്വൻസ് വർക്ക് കൂടി കൊടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് ഇങ്ങനെയാട്ടോ വരുന്നത്. നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് വേറെ പാത്രമാണ് വന്നിരിക്കുന്നത്. താഴേക്ക് സ്ലിറ്റഡ് ആണ്. ക്രേപ്പ് ലൈനിങ് തന്നെയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇതിന് കൂടെ നമ്മൾ ബോട്ടം കൊടുക്കുന്നത് സെയിം കളർ ടോണിൽ തന്നെയാണ്. സിമ്പിൾ ആയിട്ട് വരുന്ന ആ വേസ്റ്റ് ലൈൻ എലാസ്റ്റിക് വന്നിട്ട് സിമ്പിൾ ആയിട്ട് ലൂസ് ബോട്ടം കൺസെപ്റ്റിൽ വന്നിരിക്കുന്ന ബോട്ടം തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതിന്റെ കൂടെ നമ്മൾ പേർ ചെയ്യുന്ന ദുപ്പട്ട വരുമ്പോൾ ഇതുപോലെയാണ്. അത്യാവശ്യം നല്ല ലെങ്ത്തും വിഡ്ത്തും ഒക്കെ ഉണ്ട്. അതുപോലെ ടു സൈഡ്സിലും ആ മെഷ് എംബ്രോയിഡറി ചെയ്തിട്ടുണ്ട് കേട്ടോ. വൈറ്റ് കളർ ത്രെഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇൻസൈഡ് പോർഷനിൽ വരുമ്പോൾ സ്ത്രെഡഡ് ആയിട്ട് വരുന്ന വർക്കാണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് സിമ്പിൾ ആയിട്ട് വേറെ പാത്രമാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ് വരുന്നത്. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സൈസ് വരുന്ന മീഡിയം ലാർജും ആണ്. റേറ്റ് വന്നിരിക്കുന്നത് 850-850. അടുത്ത കുർത്തി വന്നിട്ട് ഇതും വിചിത്ര സിൽക്കിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. നമ്മൾ ആദ്യം പറഞ്ഞ ആ സെയിം പാറ്റേൺ തന്നെയാണ് ഇതിന്റെ അടുത്ത് വരുന്ന. ഈ ഓപ്പോഷനിൽ വരുന്ന വർക്കിനാണ് ഡിഫറൻസ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ നെക്ക് വരുമ്പോഴത്തേക്ക് ഒരു യു വി പാറ്റേണിലാണ് നെക്ക് വന്നിരിക്കുന്നത്. ഈ ഓപ്പോഷനിൽ വരുമ്പോൾ മൾട്ടി കളേഴ്സ് വെച്ചിട്ടുള്ള ത്രെഡ് യൂസ് ചെയ്തിട്ടുള്ള മെഷ് എംബ്രോയിഡറിയാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതുപോലെയാണ് സിമ്പിളാണ് എന്ന് നല്ല ഭംഗിയായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്കൊരു പാർട്ടി വേറെ ആണെങ്കിലും യൂസ് ചെയ്യാൻ പാടാനായിട്ട് വന്നിരിക്കുന്നത്. ഇതിന്റെ കൂടെ പേരയുന്ന ദുപ്പട്ട വരുമ്പോൾ ഇതുപോലെയാണ്. ദുപ്പട്ട വൺ സൈഡ് നല്ല ഹെവി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇൻസൈഡ് പോർഷനിൽ സ്പ്രെഡായിട്ട് വരുന്ന വർക്ക് ചെയ്തിട്ട് അതുപോലെ തന്നെ വൺ സൈഡ് ടു സൈഡ്സും സ്കാലപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ കൂടെ നമ്മൾ പേരയുന്ന ബോട്ടം വരുമ്പോൾ ഇതുപോലെയാണ്. ലൂസ് ബോട്ടം കൺസെപ്റ്റിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. അത്യാവശ്യം ലൂസ് ഒക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വേസ്റ്റ് ലൈൻ ഇലാസ്റ്റിക് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ് വരുന്നത്. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സൈസ് വന്ന മീഡിയം ലാർജും ആണ്. റേറ്റ് വരുന്നത് 850-850. അടുത്ത കുർത്തി വന്നിട്ട് ഇതും സെയിം തന്നെ വിചിത്ര സിൽക്കിലാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. നല്ലൊരു ബോട്ടിൽ ഗ്രീൻ കളറിലാണ് വന്നിരിക്കുന്നത്. നെക്ക് വരുമ്പോൾ യൂനെക്ക് ആണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ഈ ഓപ്പോഷനിൽ വരുമ്പോഴത്തേക്കും സെയിം കളർ ടോണിൽ വരുന്ന ത്രെഡാണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. ലൈറ്റ് ആയിട്ട് വരുന്ന സീക്വൻസ് വർക്ക് കൂടി കൊടുത്തിട്ടുണ്ട്. താഴേക്ക് സ്റ്റിറ്റഡ് ആണ്. ക്രേപ്പ് ലൈനിങ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ബാക്ക് സൈഡ് ഇതുപോലെയാണ്. സ്ലീവ് 3/4 ആണ്. സ്ലീവും വിത്ത് ലൈനിങ് തന്നെയാണ് ഇതിന്റെ അത് കൊടുത്തിരിക്കുന്നത്. ഈ ഓപ്പോഷനിൽ വന്നിരിക്കുന്ന വർക്കിനാണ് ഡിഫറൻസ് വന്നിരിക്കുന്നത്. ഇതുപോലെയാണ്. ഇത് സിമ്പിൾ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിന്റെ കൂടെ നമ്മൾ പെയർ ചെയ്യുന്ന ദുപ്പട്ട വരുമ്പോൾ ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഡിജിറ്റൽ പ്രിന്റ് ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അജറക് പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. ഇതിന്റെ അത് അജറകിന്റെ ആ ഇതിൽ വരുന്ന കളേഴ്സ് ആണ് വന്നിരിക്കുന്നത്. ഗ്രീനും അതുപോലെ തന്നെ ഒരു മെറൂണിന്റെ ഒക്കെ കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയാണ്. നമുക്കിതൊരു വൺ സൈഡ് കൺസെപ്റ്റിലാണ് ഈ ഒരു ദുപ്പട്ട വന്നിരിക്കുന്നത്. ഒരുപാട് ലെങ്ത്തോടു കൂടി തന്നെയല്ല ഇതുപ്പട്ട, വൺ സൈഡ് കൺസെപ്റ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ബോട്ടം വരുമ്പോൾ സാന്ത്രൂണിൽ തന്നെയാണ്. സെയിം നമ്മൾ ആദ്യം പറഞ്ഞ സെയിം ബോട്ടം തന്നെയാണ്. സിമ്പിൾ ആയിട്ട് വരുന്ന ബോട്ടം ആണ് വന്നിരിക്കുന്നത്. നമുക്കിത് റെഗുലർ യൂസ് ആയിട്ടൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ് വരുന്നത്. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സൈസ് വരുന്ന മീഡിയം ലാർജും ഡബിൾ എക്സും ആണ്. റേറ്റ് വരുന്നത് 750-750. അടുത്ത കുർത്തി വന്നിട്ട് ഇതും നമ്മൾ ആദ്യം പറഞ്ഞിട്ട് സെയിം തന്നെയാണ് വന്നിരിക്കുന്നത്. ഈ ഓപ്പോഷനിൽ വരുമ്പോൾ സെയിം കളർ ടോണിൽ വരുന്ന ത്രെഡ് യൂസ് ചെയ്തിട്ടുള്ള മെഷ് എംബ്രോയിഡറി ആണ് ചെയ്തിരിക്കുന്നത്. ലൈറ്റ് ആയിട്ട് വരുന്ന സീക്വൻസ് വർക്കും കൂടി കൊടുത്തിട്ടുണ്ട്. എല്ലാം തന്നെ വിചിത്ര സിൽക്കിലാണ് വന്നിരിക്കുന്നത്. ഈ നമുക്ക് അടുത്ത് റെയിനി സീസൺ ആണ് വരുന്നത്. അപ്പൊ ഒരു സീസണിൽ നമുക്ക് വാഷ് ചെയ്യാനും അതുപോലെ തന്നെ വെറ്റ് ചെയ്യാനും ഏറ്റവും എളുപ്പം ഈ ഒരു മെറ്റീരിയൽ ആണ്. നമുക്ക് കോട്ടൺ ഒക്കെ ആകുമ്പോഴത്തേക്കും കുറച്ചും കൂടി മാനേജ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും റെയിനി സീസണിൽ. എന്നാൽ ഈ ഒരു മെറ്റീരിയലൊക്കെ ആണെങ്കിൽ നമുക്ക് നല്ല കംഫർട്ടബിൾ ആയിരിക്കും കേട്ടോ. ഇതിന്റെ കൂടെ പേര് ചെയ്യുന്ന ദുപ്പട്ട വരുമ്പോൾ ഇതുപോലെ തന്നെയാണ് കേട്ടോ. ആ നമ്മൾ ആദ്യം പറഞ്ഞ സെയിം തന്നെയാണ് വന്നിരിക്കുന്നത്. ദുപ്പട്ടയിൽ വന്നിരിക്കുന്ന ഈ ഒരു പ്രിന്റ് ആണ് കേട്ടോ. ഡിജിറ്റൽ പ്രിന്റ് ചെയ്ത് വന്നിരിക്കുന്ന ദുപ്പട്ടയാണ്. ബോട്ടം വരുമ്പോൾ സാന്ത്രൂണിൽ തന്നെയാണ് ബോട്ടം വന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ് വരുന്നത്. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സൈസ് വരുന്ന മീഡിയം ആണ്. റേറ്റ് വന്നിരിക്കുന്നത് 750-750. അടുത്ത കുർത്തി വന്നിട്ട് ഇതും നമ്മൾ ആദ്യം കാണിച്ചു തന്നെ കളർ ചേഞ്ച് ആണ് കാണിക്കുന്നത്. ഇതിന്റെ കളർ വരുമ്പോഴത്തേക്ക് നല്ല ഡാർക്ക് ആയിട്ട് ഇരിക്കുന്ന ഗ്രേ പോയിന്റ് ഷെയ്ഡിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതാണ്
നല്ല ഭംഗിയാട്ടോ. ഇതിന്റെ കൂടെ നമ്മൾ പെയർ ചെയ്യുന്ന ദുപ്പട്ട വരുമ്പോ ഈ ഒരു പ്രിന്റിലാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. സെയിം തന്നെയാണ് നല്ല ഭംഗിയായിട്ട് തന്നെ വേറെയും പാത്രമാണ് വന്നിരിക്കുന്നത്. നമുക്ക് റെഗുലർ യൂസ് ആയിട്ടാണെങ്കിലും ചെയ്യാൻ പാത്രമാണ് വന്നിരിക്കുന്നത്. ദുപ്പട്ടയുണ്ട്, ബോട്ടും ഉണ്ട്, അപ്പൊ റെഡി ടു വെയർ ആണ്. അതും ബഡ്ജറ്റ് ബൈ റേറ്റിലാണ് വന്നിരിക്കുന്നത്. ഇൻസൈഡ് കേരളയാണെങ്കിൽ ഫ്രീ ഷിപ്പിംഗിലും ഉണ്ട് ചെയ്യുന്നത്. അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ് വരുന്നത്. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സൈസ് പറഞ്ഞ മീഡിയം ആണ്. റേറ്റ് വന്നിരിക്കുന്നത് 750, 750. അടുത്ത കുർത്തി വന്നിട്ട് ഇതും സെയിം തന്നെയാണ് വന്നിരിക്കുന്നത്. നമ്മൾ ആദ്യം പറഞ്ഞിട്ട് സെയിം ഫീച്ചേഴ്സ് തന്നെയാണ്, കളറുകൾ മാത്രമാണ് ഡിഫറൻസ് വന്നിട്ടുള്ളത്. ഇത് വരുമ്പോഴത്തേക്ക് നല്ലൊരു മറൂൺ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. മെറ്റീരിയൽ വിചിത്ര സിൽക്ക് തന്നെയാണ് കേട്ടോ. നമ്മൾ ഈ പറയുന്ന സൈസ് മാത്രമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇതിന്റെ ദുപ്പട്ടയാണെങ്കിലും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ആ ഒരു അജർ പ്രിന്റ് വരുന്ന ദുപ്പട്ടയാണ് ഇതിൽ ഏറ്റവും ഹൈലൈറ്റ് ചെയ്ത് പറയേണ്ടത്. ഇങ്ങനെയാണ് ദുപ്പട്ട എന്ന് പറയുമ്പോൾ വൺ സൈഡ് കൺസെപ്റ്റാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. ബോട്ടം വരുമ്പോൾ സെയിം സാൻഡ്രൂൺ മെറ്റീരിയലാണ് കേട്ടോ. സെയിം കളർ ടോണിൽ തന്നെയാണ് ബോട്ടം വന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ് വരുന്നത്. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സൈസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മീഡിയം, ലാർജും ഡബിൾ എക്സലും ആണ്. റേറ്റ് വന്നിരിക്കുന്നത് 750, 750. അടുത്ത കളർ വന്നിട്ട് ഇതും സെയിം തന്നെയാണ്. മെറ്റീരിയൽ സെയിം തന്നെയാണ്, കളറിൽ മാത്രമാണ് ഡിഫറൻസ് വന്നിട്ടുള്ളൂ. കളർ വരുമ്പോഴത്തേക്ക് നല്ല ഭംഗിയുള്ള റെഡ് ഷെയ്ഡാണ്. റെഡ് എന്ന് പറയുമ്പോൾ തന്നെ ഡിഫറൻ്റ് ആയിട്ട് നിൽക്കുന്ന റെഡാണ്. വീഡിയോയിൽ ഈ റെഡ് കുറച്ചധികം ബ്രൈറ്റ്നസോട് കൂടിയായിരിക്കും കാണുക. അങ്ങനെയെല്ലാം നേരി കാണുമ്പോൾ നല്ല ഭംഗിയായിട്ട് വരുന്ന കളറാണ്. ഇതിന്റെ അതും സെയിം തന്നെയാണ്, വിചിത്ര സിൽക്കാണ് വന്നിരിക്കുന്നത്. ടോപ്പ് ബോട്ടം ദുപ്പട്ട സെറ്റാണ്. ഇതിന്റെയും ദുപ്പട്ട നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പൊ ഇതും ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ് വരുന്നത്. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സൈസ് പറഞ്ഞാൽ മീഡിയം ആണ്. റേറ്റ് വന്നിരിക്കുന്നത് 750, 750. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചത് ക്ലിയറൻ സെയിൽ വന്നിരിക്കുന്ന കുർത്തി സെറ്റിന്റെ കളക്ഷൻ ആയിട്ട്. ടോപ്പ് ബോട്ടം ദുപ്പട്ട സെറ്റാണ്. അതും വിചിത്ര സിൽക്ക് മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഇനി അങ്ങടേക്ക് റെയിനി സീസൺ ആയതുകൊണ്ട് തന്നെ നമുക്ക് നല്ല കംഫർട്ടബിൾ ആയിരിക്കും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ വീഡിയോയിൽ പറയുന്ന സൈസ് മാത്രമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിന്റെ അകത്തുനിന്ന് എക്സ്ട്രാ സൈസസും എക്സ്ട്രാ പീസസും ഒന്നും ഇല്ല. നമുക്ക് സിംഗിൾ സിംഗിൾ ഐറ്റംസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഇതൊരു ക്ലിയറൻസ് സെയിൽ കൺസെപ്റ്റിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. അതും ബഡ്ജറ്റ് റേറ്റിൽ തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇൻസൈഡ് കേരളയാണെങ്കിൽ ഫ്രീ ഷിപ്പിംഗിലാണ് ചെയ്യുന്നത്. ഔട്ട് സൈഡ് കേരള ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരും കേട്ടോ. അപ്പൊ ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്യാം. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സൈസും സ്ഥലവും കൂടി വെച്ചിട്ട് നമ്മുടെ വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്യാൻ വേണ്ടിട്ട്. അപ്പൊ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്താണ് ബെല്ലൈക്കൺ പ്രസ് ചെയ്യണമെങ്കിൽ നമ്മൾ ഇടുന്ന വീഡിയോസ് അപ്പൊ തന്നെ നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും. ഫേസ്ബുക്കിൽ ഇൻസ്റ്റാഗ്രാമിലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. താങ്ക് യു.